അർച്ചനെ അത് അറിയിച്ചു കഴിഞ്ഞാൽ വല്ലാതെ തകർന്നു പോകും പാവം. എൻ്റെ കുഴപ്പം കൊണ്ടാണ് കുഞ്ഞുങ്ങളുണ്ടാവാത്തതെന്ന് അവൾ വിശ്വസിച്ചോട്ടെ. അല്ലെങ്കിൽ തന്നെ എന്തിനാ ഞാൻ വിഷമിക്കുന്നത്? എനിക്ക് സച്ചേട്ടനും ഞാനും ഇല്ലേ? ഈ കാരണം കൊണ്ട് എനിക്ക് സച്ചേട്ടനെ വേദനിപ്പിക്കാനോ മറക്കാനോ പറ്റുമോ? അങ്ങനെ മറക്കാനല്ലല്ലോ ഞാൻ അവളെ ഇത്രയും സ്നേഹിച്ചത്. അർച്ചനയില്ലാതെ സച്ചിക്ക് എന്ത് ജീവിതം, എന്ത് സന്തോഷം. ചില സ്വപ്നങ്ങൾ അങ്ങനെയാണല്ലോ. എല്ലാ സൗഭാഗ്യങ്ങളും ദൈവം തരില്ലല്ലോ. അങ്ങനെ തന്നാ പിന്നെ എന്ത് ജീവിതം? എനിക്ക് സച്ചേട്ടനെ ഇനിയും കൂടുതലായി സ്നേഹിക്കാൻ ഒരവസരം കൂടി തന്നതാവൂ ഈശ്വരൻ. ആ അവസരം നഷ്ടപ്പെടുത്തരുത് ഞാൻ. ഇനി ഒരുപാട് അർച്ചനെ സ്നേഹിക്കണം എനിക്ക്. കുഞ്ഞില്ല എന്നുള്ള വിഷമം അവളെ ഒരിക്കലും അറിയിക്കാതെ നല്ല നല്ല സന്തോഷ നിമിഷങ്ങൾ കൊടുക്കണം. കുഞ്ഞെന്നുള്ള കാര്യം സംസാരിക്കേണ്ട ഒരു സാഹചര്യവും ഇനി ഞാൻ ഉണ്ടാക്കില്ല. എപ്പോഴെങ്കിലും സച്ചേട്ടൻ എല്ലാം അറിഞ്ഞ എന്റെ സ്വപ്നങ്ങൾ കൂടി തകർത്തെന്ന് പറഞ്ഞ് വിഷമിക്കും. അതെനിക്ക് താങ്ങാൻ കഴിയാത്ത വിഷമാണ്. അങ്ങനെ ഒരു വിഷമം ഒരിക്കലും എന്നിലേക്ക് വരാതിരിക്കട്ടെ. ഇനി മുന്നോട്ടുള്ള കാലം അർച്ചനെ ചേർത്ത് പിടിക്കണം എനിക്ക്. ഞങ്ങളുടെ ഇടയിലേക്ക് ആരും വരാനില്ലെന്ന ബോധ്യത്തോടെ തന്നെ. ആ ബോധ്യം എനിക്ക് ഉറപ്പുള്ള കാലത്തോളം ഞങ്ങളെ ഒരു തരത്തിലും അകറ്റാൻ ആർക്കും കഴിയില്ല. കൂട്ടുകാരികളായിരുന്നവർ ഏട്ടത്തിമാരാകുമ്പോഴുള്ള പ്രശ്നം ഇതാ. എന്ത് പ്രശ്നം? ഞാൻ ഇത്ര ഈഗോ അടിച്ച് കാല് തിരുമ്മി തന്നിട്ടും അത് മനസ്സിലായില്ലേ? ഓ, ആ റിയാക്ഷൻ ആയിരുന്നു നിന്റെ മുഖത്ത്. വളരെ ശോകട്ടോ. നീയേ കുറച്ചുകൂടി നന്നായിട്ട് അഭിനയിക്കാൻ പഠിക്കണം. ദേ, മിണ്ടാതെ കിടന്നോളാം. ഏട്ടത്തിയാണെന്നൊന്നും ഞാൻ നോക്കില്ല. ഞാനിങ്ങനെ ഇരിക്കുന്നൊന്നും നോക്കണ്ട. ദേഷ്യം വന്നാലേ ഞാൻ കച്ചറയാ, വേറും കച്ചറ. ആ ദേ, അപ്പൊ പിന്നെ ദേഷ്യം വരുത്തണ്ട. മോള് നല്ലോണം തിരുമിയാ മതി. ആഹാ, സ്നേഹ കാര്യമായിട്ട് പണിയെടുക്കുന്നുണ്ടല്ലോ. അനിയത്തിമാരായാലും അങ്ങനെ തന്നെ വേണം. മോള് കിടന്നു. എഴുന്നേറ്റ് പോയാൽ ഈ അപൂർവ ഭാഗ്യം ചിലപ്പോൾ നഷ്ടപ്പെടും.